കളിച്ചണ്ടല്ലോ. താമരമൊട്ടും തൊട്ടാവാടിയും കൂടി അരച്ച ഒരു പ്രയോഗമുണ്ട്. ഒടിഞ്ഞു കുത്തി എന്റെ പുറ നടക്കും. ഊത്ത താമരത്തിന്റെ അതിന്റെ കാര്യത്തിലൊരു തീരുമാനം ആവട്ടെ, അപ്പൊ ആലോചിക്കാം. ഓക്കെ, ഞാൻ ആ ലക്ഷ്യത്തിലേക്ക് എത്തി തന്നെ വെച്ചു. അപ്പൊ നീ എന്ത് ചെയ്യും? മുഖത്തോട്ട് നോക്കണി. ഒരു രണ്ട് കുറ്റി പുട്ട് നിർത്തടാ പുല്ല. അവന്റെ ഒടുക്കത്തെ ഒരു പുട്ട് തീറ്റി. നിനക്ക് പുട്ടിലാരെങ്കിലും കൈവിഷം തന്നോ? എന്ത് പറഞ്ഞാലും പൊട്ടതാ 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 തീറ്റി പണ്ടാരം. എനിക്കല്ലടാ പിന്നെ പാർസലാ. എന്തിന്? അവരുമായിട്ടുള്ള പിണക്കം തീർക്കണ്ടേ? റേഡിയോ കണ്ടുപിടിച്ചത് ആര്? ശരി, തറയാൻ പറഞ്ഞു. റേഡിയോ കണ്ടുപിടിച്ചത് തറ. റേഡിയോ കണ്ടുപിടിച്ചത് മാർക്കോണി, ചൈനയുടെ തലസ്ഥാനം. മുത്തശ്ശി കല്യാണത്തിന് സമ്മതിച്ചു. മുത്തശ്ശിയുടെ അല്ല, ചേച്ചിയുടെ. എല്ലാവരും വരണം. വെറുതെ ഇരിക്കണ ഈ സുന്ദര മുത്തശ്ശിയും വരണം. ഈ കൃഷ്ണാഷ്ടമി വരെയല്ലേ? കൃഷ്ണാഷ്ടമി, കൃഷ്ണാഷ്ടമി. എനിക്കിപ്പോ അങ്ങനെ വരണുള്ളൂ. നിവ്യ, പറ്റൂല, എനിക്ക് പറ്റില്ല. നീ തനിക്ക് മാത്രല്ല, എനിക്കൊണ്ട് വാശിയൊക്കെ. മുത്തല്ലേ പൊന്നല്ലേ പഞ്ചാരല്ലേ എന്ന് വിചാരിക്കുമ്പോ തലക്കെറിഞ്ഞ് പൊറോട്ട അടിക്കാ. അത്തക്ക് പിടിച്ചോയി അല്ലെങ്കിൽ കണ്ടല്ല, ഇപ്പൊ തന്നെ കിണറ്റിലിട്ട് എറിഞ്ഞു. ഞങ്ങൾ വെട്ടുന്ന തുണ്ട് രണ്ട് പാർട്ടീസ്. അതെ, ഞങ്ങൾ ഇറച്ചി വിട്ടുകാരാ. ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ. ഇടഞ്ഞില്ലെങ്കിലോ കൊലയില്ലാത്ത കൊമ്പൻ. എന്താ പേര്? ഉണ്ണി. ഊന്നുവടി? ഊന്നുവടി അല്ല. എന്താണ് നിന്റെ പേര്? ഉണ്ണി. എന്റെ പേര് വടി. ഉണക്ക് കറുപ്പിന് ഒരു ഇഷ്ടമല്ല. അപ്പൊ വഴക്കൊക്കെ ഉണ്ടാക്കുമ്പോഴേ ആരെ വഴക്ക് തമ്മിൽ ഉണ്ടാക്കാതെ അങ്ങനെയൊക്കെ വരുമ്പോ എന്ത് ചെയ്യുന്നു? ഹിന്ദിയിലാണ് പറയുന്നത്? എന്ത്? അല്ല, ഒരു പ്രാവശ്യം പൊതുവേ ഞാൻ അങ്ങനെ എനിക്ക് വരാറില്ല. ഭയങ്കരമായിട്ട് ദേഷ്യം പിടിച്ചപ്പോ ആൾക്കറിയില്ലല്ലോ. അപ്പൊ ഞാൻ ഭയങ്കരമായിട്ട് ദേഷ്യം പിടിച്ചപ്പോ ഞാൻ പട്ടി അങ്ങനെ പറഞ്ഞു. ഒറ്റ പ്രാവശ്യം പറഞ്ഞുള്ളൂ കേട്ടോ. അപ്പൊ അത് കേട്ടപ്പോ ആള് പറഞ്ഞു, ഓഹോ, നിന്റെ അച്ഛൻ പട്ടി, നിന്റെ അമ്മ പട്ടി, എല്ലാരും പട്ടി. ഞാൻ പിന്നെ ഒന്നും പറയാൻ പോയിട്ടില്ല. വിശേഷം വല്ല ആയോ? ആ, വിശേഷമായി. ചെക്കപ്പിന് വേണ്ടി ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവാ. എന്താ മതിയാ? ഇനി കൊച്ചെ ഏതാ, പെണ്ണാണോ ആണോ എന്നറിയണോ? അത് ഞാൻ പ്രസവം കഴിഞ്ഞ് അറിയിക്കാം. എന്തൊക്കെ അറിയേണ്ടത് നാട്ടുകാർക്ക്? അടുത്ത നമുക്ക് തേങ്ങക്ക് ഇംഗ്ലീഷിൽ എന്ത് പറയാം? തേങ്ങക്ക് ഇംഗ്ലീഷിൽ എന്ത് പറയുന്നു? തേങ്ങക്ക് ഇംഗ്ലീഷിൽ എന്ത് പറയും? ആ കോ കറക്റ്റാണ്, കറക്റ്റാണ്. കോ പോരട്ടെ. മാമാ അമ്മച്ചി സാപ്പിട്ട കോപ്പിട്ടങ്ക വാങ്ക. ஓ சார், பாட்டு கேக்குறாரா? ஏ எருமை வளர்ந்த மாறே திருத்து பயிலே. ஐயோ, பாத்து அம்மாஜி சாப்பிட கூப்பிட்டாங்க. நான் இன்னும் பாட்டே கேக்கல. மாவள எந்த அச்சன உள்ள விலைக்கு மதி. இனி விக்ரமேட்டனாயிட்ட அச்சன் விலை கூட்டா நிக்கண்ட. எந்த அச்சன் கூட நடந்து ஈ குடும்பம் நசிப்பிக்க நோக்கல்லே. ரிக்வஸ்ட். நிந்த அச்சன் கூட்டு கூட எந்த குடும்பம் நசிச்சது? எந்த பாரியட கெட்டுதால வர வித்தியாக்கி வெள்ளம் படிச்சு கொடுத்துட்டு. நினைக்கு அறியோ എന്നെ ഇപ്പൊ എന്റെ ഭാര്യ വീട്ടിൽ കേട്ടല്ലോ. ഞാനിപ്പ ചന്ദ്രന്റെ ഭാര്യയുടെ കൂടെയാണ്. എനിക്ക് മര്യാദ ശ്വാസം വേണ്ടാൻ പോകുന്നു. ഞാനാ തടസ്സം? അതെ, നീയാണ് തടസ്സം. എങ്ങനെ? അച്ഛന്റെ കൂർക്കവളി നരവിളിക്ക് ചോദിക്കാൻ പറ്റുന്നു. ഡയലോഗ് മാറി, ഡയലോഗ് മാറി. കേക്കട്ടെ, എല്ലാരും കേക്കട്ടെ, കേക്കട്ടെ. എനിക്ക് പിടിച്ച ഓർത്തേർക്കാം. നിറയെ സണ്ടപ്പെടുവാ. ആണോ? എനിക്ക് അവനെതാ പിടിക്കും. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോരെ. ഓരോ കളർ തന്നെ വേണം. 10-20 അടി നീളം വേണം. 10-20 അടി നീളം? ഇഞ്ച് ആയിരിക്കും. ആ, ഇഞ്ച് ഇഞ്ച്. ഒയറില്ലാത്ത ഫോൺ അത് ഒരെണ്ണം മതി. മൊബൈൽ? ആ, മൊബൈല്. ഒയറില്ലാത്തോണ്ട് ഇനി വില കുറവായിരിക്കും. ആ, ഇനി അയ്യോ, ഇനി മടക്കല്ലേ, ഒടിഞ്ഞു. അത് പിന്നെ അമ്മേ, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 2 കൊല്ലമായിട്ടല്ലേ ഉള്ളൂ. അതെ. അതിനു മുമ്പ് ഞങ്ങൾ രണ്ടുപേരും ഫ്രണ്ട്സ് ആയിരുന്നല്ലേ. അതെ. പിന്നെ പെട്ടെന്ന് ഇവന്റെയൊക്കെ മുഖം നോക്കി എങ്ങനെയാ? അതെ, നോക്കൂ, നിങ്ങൾക്ക് വിളിക്കാൻ പറ്റാ? ദാസൻ ഊണെങ്ങനെ? സാധാരണ വല്ല കാക്കയോ പൂച്ചയോ അടിച്ചു കൊന്ന് ചുട്ടുന്നു. പിന്നെ ഈ ഉടുമ്പുണ്ടല്ലോ, അതിന്റെ ചോര കുടിക്കും. സാധാരണ ഉടുമ്പല്ല, പൊന്നുടുമ്പ്. ചോരയും കുടിച്ച് അതിന്റെ നാക്കും പിഴുതെടുത്ത് വിഴുങ്ങിയിട്ട് രണ്ടുപേരും ചോടണം. എന്നാലും ദഹിക്കും. ഒരു പ്രത്യേക ജീവിതം അല്ലേ? ഇനി ഒരു നിമിഷം നിന്നേനോട് ഒച്ചക്കല. ഇപ്പൊ ഇറങ്ങണം, ഈ നിമിഷം ഇറങ്ങണം.
അങ്ങനെ ചുമ്മാ അങ്ങ് ഇറങ്ങിപ്പോരെന്ന് പറഞ്ഞ് ഇറങ്ങാനൊന്നും പറ്റില്ല. പ്രോവിഡന്റ് ഫണ്ട് ഗ്രാറ്റുവിറ്റി മാനായിരിക്കും. എനിക്കൊരു കുറ്റിയും വേണ്ട, എന്നെ ഇവിടെ കൊണ്ടുപോയി ആള് വരട്ടെ, ഞാൻ പൊക്കോളാം. ആഹാ, അങ്ങനെയാണല്ലേ. ഓഹോ, അങ്ങനെ തന്നെ. കുറ്റബോധം കാരണം മാധവൻ ഏതോ യന്ത്രമായി പോയെന്ന് പറഞ്ഞു. ഏത് കമ്പനിയുടെ യന്ത്ര? അങ്ങനെ ഇന്ന കമ്പനി എന്നില്ല, ഒരു യന്ത്രം. പക്ഷെ എനിക്ക് ആ പഴയ മേശ മാധവനെയാ ഇഷ്ടം. ഏത് വെല്ലുവിളിയും സ്വീകരിക്കുന്ന കായങ്ങളും കൊച്ചിനയുടെ പിന്മുറക്കാരനായ പട്ടിക്ക് മെനു ഉണ്ട് സാർ. അതെല്ലാവർക്കും ഉള്ളതല്ലേ സാർ? എന്റെ പട്ടിയുടെ മെനു ഈ സാർ നോക്കണം. നിന്റെ പട്ടിയുടെ മെനു ഞാൻ നോക്കണമെന്നോ? നിന്റെ തന്റെ വിളിച്ചോണ്ട് പറഞ്ഞു കേട്ടോ, ഇവന്റെ പട്ടിയുടെ മെനു ഞാൻ നോക്കണമെന്നോ? ഞാൻ ഇതുവരെ എന്റെ മെനു പോലും ഇഷ്ടം. ഞാൻ രാമഭദ്രനോട് ഒരു കാര്യം പറഞ്ഞോട്ടെ? ഓ, ഐ സീ. നിക്കണവിടെ. സോറി, അതല്ല, ഇവനെ നിർത്തിക്കൊണ്ട് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ പറഞ്ഞാ മതി. ഇത് നമ്മളെ രണ്ടുപേരെയും മാത്രം സംബന്ധിക്കുന്ന കാര്യമാണ്, അപ്പോ നമ്മൾ മാത്രം കേട്ടാ മതി. വേണമെങ്കിൽ അമ്മയുടെ അടുത്ത് നിന്ന് കുറച്ച് ഡാൻസ് പഠിച്ചു. അമ്മയുടെ ഡാൻസ് കണ്ടല്ലേ അച്ഛൻ വീണത്. പറ്റിയത് അച്ഛനല്ല, അമ്മയ്ക്കാ. നിങ്ങളൊക്കെ എന്ത്? അല്ല, ഞാനാരാ? ഈ പണിക്കാര്? പണിക്കാരോ? അയ്യോ, പണിക്കരെ. ഞാൻ പണിക്കരെ ഒന്ന് കാണാൻ വന്ന അയ്യപ്പ പണിക്കരെ ജോൽസ്യൻ. ഓ, പണിക്കരെ. പണിക്കരെ മുകളിലേക്ക് പോയി. ഈശ്വര, പോയോ? ആ കുട്ടി എന്താ വിളിച്ചത്? ദേഹെണ്ണക്കാരനാ. ദേഹത്തെ എണ്ണയർന്നു ചോദിക്കുക. അതെന്താ നിന്നെ അച്ചാറിടാൻ പോന്ന? രാമൻകുട്ടി അച്ചാർ. സത്യം പറടാ, നിങ്ങൾ തമ്മിൽ ലവ് ഇല്ലേ? അതെങ്ങനെ മനസ്സിലായി? മോനെ, കന്നി മാസം വന്നോന്നറിയാൻ പട്ടിക്ക് കലണ്ടർ നോക്കേണ്ട ആവശ്യമില്ല. ഓ, കലണ്ടർ നോക്കണ്ടക്ക്. നമ്മളിങ്ങനെ പിണങ്ങിയിരുന്നിട്ട് യാതൊരു കാര്യമില്ല. ഞാൻ എന്തെങ്കിലും കടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കാം. കാർത്തുമ്പി പോയി വഴി ചോദിക്ക. ഞാൻ വേണേ കുട്ടിയെ വീട്ടിൽ കൊണ്ടുവിടാം. അതൊന്നും വേണ്ട. പിന്നെ വഴി ഞാൻ ചോദിക്കാം. ഓ, പക്ഷേ എനിക്കൊരു കാര്യം വേണം. എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ. നിനക്ക് മുദ്ദുകൗ? അമ്മയ്ക്കൊക്കെ സുഖമല്ല സാറേ. ഇവിടെ ഉള്ളവരൊക്കെ ഉണ്ടാക്കന്മാരാണോ നിന്റെ വിചാരം? എനിക്ക് മാത്രമല്ല സാറേ, ഇവിടെ നിൽക്കുന്ന കംപ്ലീറ്റ് ആൾക്കാരുടെ വിചാരം അതാണ്. പറയുന്ന അവരുടെ ഒരു സ്പിരിറ്റ് ഉണ്ടല്ലേ സാറേ. കൈയെടുക്ക് സാറേ. എന്താടാ അവിടെ? ഞങ്ങൾ ഇവിടെ ഒരു സൊസൈറ്റി രൂപീകരിക്കുന്നതിന്റെ എപ്പോഴും ഇങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല. നീ ഈ പാറകളുടെ കൂടെ കൂടി നശിക്കും.